ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് iPhone 11 Pro ആണ്. ഇതിന് 3 ക്യാമറ ഉണ്ട്, ബ്ലാക്ക് കളറാണ്. ഒരു ഫ്ലാഷ് ലൈറ്റ്, ഫ്രണ്ട് ക്യാമറ ഉണ്ട്. 1,00,000 ചില്ലാൻ ഇതിൻ്റെ റേറ്റ്. കണ്ടോ, ആപ്പിൾ ഫോൺ, 3 ക്യാമറ, ആപ്പിളിൻ്റെ ചാർജർ ഉണ്ട്. ചാർജർ സംഭവം നമ്മൾ കണ്ടു. ഇതാണ് ഫോണ്. അതിൻ്റെ ഉള്ളിലത്തെ സംഭവം വിചാരിച്ചിട്ട് പ്രോ ആണ്. കണ്ടോ, 3 ക്യാമറ ഉണ്ട്, വൈഡ്, അൾട്രാ വൈഡ്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഫോറമാണ്. വെള്ളം തട്ടിയാലൊന്നും ഒന്നാവില്ല. കേട്ടോ, വെള്ളം തട്ടിയാലൊന്നും ക്യാമറ കൊണ്ടും പറ്റില്ല. ഗെയിം കളിക്കാം. നൈറ്റ് മോഡ് നമുക്ക് ഫോട്ടോ എടുത്ത് നോക്കിയാൽ ക്ലിയർ ഉണ്ട്. ഇതാ നൈറ്റ് മോഡ് അല്ലാത്തപ്പോൾ. ഫേസ് ID സാധാ ഫോൺ തന്നെ, എന്നാലും കുറച്ച് ക്വാളിറ്റി നല്ലോണം ഉണ്ടാവും. ഇത്രയേ ഉള്ളൂ ഗൈസ്. കണ്ടോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് നാളെ കാണാം.